ഹായ്, രസികർ വീഡിയോസ് ആണേ. രസികർ വീഡിയോസിൻ്റെ നമ്മുടെ പുതിയൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്. മീൻ പിടിക്കുന്ന ഒരു വീഡിയോ നമ്മളെല്ലാവരും കണ്ടതല്ലേ. അപ്പം മീൻ പിടിച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഒരു വഞ്ചി ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി സെറ്റപ്പായിട്ട് മീൻ പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു വഞ്ചി ഉണ്ടാക്കാമെന്നുള്ള പ്ലാനായി. അത് കഴിഞ്ഞപ്പോൾ പ്ലാൻ മാറി കയാക്ക് ഉണ്ടാക്കിയാലോ എന്ന് തോന്നി. ചെറിയ കയാക്ക് മീൻസ് രണ്ടാളിരുന്നിട്ട് തുഴയുന്ന അല്ലെങ്കിൽ ഒരാളിരുന്ന് മീൻ പിടിക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു ചെറിയൊരു സാധനം, ലൈറ്റ് വെയിറ്റ് ആയത്, അധികം വെയിറ്റ് ഇല്ലാത്ത വഞ്ചി. നമ്മളിവിടെ കുറേ വഞ്ചികളുണ്ട്. വഞ്ചികളതിനൊക്കെ വെച്ച് നോക്കുമ്പോൾ അത് ഭയങ്കര ഹെവിയാണ്, നമുക്കെടുത്ത് കൊണ്ട് നടക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് നമ്മൾ ഈ കയാക്കിൻ്റെ ഒരു സാധ്യത നോക്കിയത്. കയാക്ക് ഭയങ്കര വില പിടിപ്പാണ്, 10-20,000 രൂപ ഉണ്ട് മിനിമം എന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ചിലവ് ചുരുക്കിയിട്ട് ഒരു കയാക്ക് മോഡൽ നമ്മൾ സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. കാണാം, ഈ കാണുന്നതാണ് നമ്മുടെ വഞ്ചി. ഇതാണ് നമ്മുടെ കയാക്ക്. ഹോം മെയ്ഡ് കയാക്കാണ്. നമ്മൾ തന്നെ ഹാൻഡ് മെയ്ഡാണ്, കൈകൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണ്. ഇവനൊന്ന് വെള്ളത്തിലിറക്കി നോക്കാം നമുക്ക്. ഇതൊക്കെ നമ്മൾ കൈകൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. വലിയ പെർഫെക്റ്റ് ഒന്നല്ല, എന്നാലും വലിയ കുഴപ്പമില്ലാത്ത ഈരടിച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ആലോചിക്കുന്നത്. അവനൊരു പേരുണ്ടേ. ഇവിടെ നമ്മളിട്ട പേരാണ് നീലൻ, അതായത് മംഗലശ്ശേരി നീലൻ, ആ നീലൻ. അപ്പോൾ ഇതിൻ്റെ മേക്കിംഗ് ഒന്ന് കാണാം. മേക്കിംഗ് വീഡിയോ ഒരുപാട് പേര് നമ്മുടെ നീലനെ കണ്ടതിന് ശേഷം ചോദിച്ചുകൊണ്ട് മാത്രമാണ് നമ്മൾ മേക്കിംഗ് വീഡിയോ ആദ്യം ഇടാമെന്ന് വിചാരിച്ചത്. ഇതിൻ്റെ റിവ്യൂ വീഡിയോ ഇതിൻ്റെ പിന്നാലെ തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്നുവെച്ചെങ്കിൽ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ കാണുക. ആരെയും നിർബന്ധിക്കുന്നില്ല, എല്ലാവർക്കും ചിലപ്പോൾ കാണാൻ പറ്റുന്ന തോന്നുന്നില്ല. കണ്ടാൽ ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. പക്ഷെ നമ്മൾ വളരെ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വളരെ ചിലവ് കുറഞ്ഞ ഒരു കയാക്കാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും നീലനെ സപ്പോർട്ട് ചെയ്യുക. അതുമാതിരി തന്നെ ഇതിൻ്റെ അടുത്ത വീഡിയോ ഉണ്ട്. ഇത് നമ്മൾ ആദ്യമായിട്ട് വെള്ളത്തിലിറക്കിയിട്ട് ഒരുപാട് പേര് ഓടിച്ചു നോക്കിയ വീഡിയോ ഉണ്ട്. ഇതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ ഇടുന്നതായിരിക്കും. അപ്പോൾ മേക്കിംഗ് വീഡിയോ ഒന്ന് കാണാം.
അപ്പോൾ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ നിങ്ങൾ കണ്ടില്ലേ, വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നമുക്ക് 2 തുഴ ഈ സാധനമില്ലേ പാഡിൽസ് 2 എണ്ണം നമുക്ക് നമ്മുടെ സ്വന്തം ജയേട്ടൻ സ്പോൺസർ ചെയ്തതാണ്. ഇത് ഉപയോഗിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ജയേട്ടൻ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം. നമ്മുടെ പ്രിയപ്പെട്ട ജയേട്ടനാണ്. അപ്പോൾ നമുക്കിതിനെ പോവാണ്. കമോൺ ബൈക്കോ ഇതിപ്പോൾ ഏകദേശം ഒരു 20 കിലോ ഉണ്ടാവും. നമ്മളന്ന് മീൻ പിടിച്ച അതേ സ്ഥലം, ശ്രീരാഗ്, കോലാനി, ഞണ്ടിനൊക്കെ പിടിച്ച് കയറ്റിയ അതേ സ്ഥലത്ത് തന്നെയാണ് നമ്മൾ ഇറക്കാൻ പോകുന്നത്. പാടാ അതിന് പിടിക്കും. ചെരുപ്പൂട് തയ്യാറതോ തയ്യതോ തയ്യതോ തയ്യാറതോ പുലരെ പൂന്തോട്ടിയിൽ അപ്പോൾ ഇവിടെ നിന്ന് കൂടി നിന്ന് കൈയടിച്ച ഒരുപാട് ആൾക്കാർ ക്യാമറയുടെ പിന്നിലുണ്ട്. ഇവരെല്ലാവരും നമ്മുടെ നീലനെ ഓടിച്ച് നോക്കിയ വീഡിയോസ് ഉണ്ട്. ഇതിൻ്റെ തൊട്ട് പിന്നിലായിട്ടുണ്ട്. അപ്പോൾ നീലനെ ഉണ്ടാക്കിയത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നീലനെ ഓടിച്ച് നോക്കുന്ന എക്സ്പീരിയൻസ് ഭയങ്കര സെറ്റപ്പാണ്. അപ്പോൾ അത് ഓടിച്ച് നോക്കാൻ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും നമ്മൾ ചാൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു.